എന്തെങ്കിലും സംസാരിക്കാമെന്നാണ് റൂത്ത് പുതിയതായിട്ട് ക്ലബ് ഹൗസിൽ വന്നതാണെന്നാണ് വിശ്വസിക്കുന്നത് റൂത്ത് ഞാനൊരു താങ്ക്സ് പറയാൻ വേണ്ടിട്ട് വന്നതാണ് എല്ലാവർക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ഈ യൂട്യൂബില് അമ്മയാണ് ഈ വീഡിയോസ് ഒക്കെ ആദ്യം കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ മക്കൾക്കൊക്കെ എന്ന് പറഞ്ഞ മാതിരി അത് പറഞ്ഞു കൊടുക്കുമായിരുന്നു ഇതിലുള്ള ഓരോ കാര്യങ്ങളും. ഇപ്പം കെവിൻ ബ്രദറിൻ്റെ ആ ഇൻസിഡൻറ്റ് അങ്ങനെയൊക്കെ ഓരോന്നോരോന്നും തന്നെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിലാണെന്നുണ്ടെങ്കിലും അവിടുത്തെ ഫ്രണ്ട്സ് ഇങ്ങനെ പറയായിരുന്നു നമ്മൾ ഒക്കെ ഒരേ ഇതിൽപ്പെട്ട ആൾക്കാരാണ് മുസ്ലിം ഫ്രണ്ട്സ്. അവർക്ക് എന്താ ഒരു മൂന്നാം വേദക്കാരും നമ്മൾ നാലാം അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ കൊടുക്കായിരുന്നു ഈ ഞങ്ങളുടെ യേശുവും നിങ്ങളുടെ യേശുവും ഞങ്ങളുടെ ഈസയും ഒന്നാണ് അങ്ങനെയൊക്കെ പറയുമായിരുന്നു അവളോട്. അപ്പം അവൾക്ക് ഇത് മുന്നേ അമ്മമ്മ പറഞ്ഞു കൊടുത്തത് കൊണ്ട് ഈ ഇതെന്ന് കേട്ടിട്ടുള്ള അറിവ് പ്രകാരം പറഞ്ഞു കൊടുത്തപ്പം അവള് പറഞ്ഞു അയ്യോ ഒരിക്കലും അല്ല ഞങ്ങളുടെ ഈ യേശു ദാവീദ് ഗോത്രത്തിൽ ജനിച്ചതാണ് നിങ്ങളുടെ ഈസ എന്ന് പറയുന്നത് മിര്യാമിൻ്റെ അതായത് മോശയുടെ അനിയത്തി മിര്യാമിയുടെ മോനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾ അവരുടെ ഫ്രണ്ട്സിനോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നീട് അവരൊരു ഗ്രൂപ്പായിട്ട് മാറി ഇവളെ ഇങ്ങനെ തഴഞ്ഞിട്ട് ഒക്കെയായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം അതൊരു ഇപ്പം അത് വ്യത്യാസം വന്നു ഒരുപാട് വ്യത്യാസം വന്നു. എന്നാലും ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിന്ന് കേട്ട അറിവ് മക്കൾക്ക് ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് ശരിക്കും ഒരുപാട് ഇതിന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ടെൻഷനും വരാറുണ്ട്. പക്ഷേ മക്കള് ബലപ്പെടുന്നത് കാണുമ്പം ഞങ്ങൾക്കതൊരു ധൈര്യമാണ്. അവർ മറ്റുള്ള ഫ്രണ്ട്സിനോടും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കാനൊക്കെ ഞങ്ങൾക്ക് ഇതിന്ന് അറിവ് കിട്ടിയിട്ട് ഞങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. റൂത്ത് സിസ്റ്ററെ സിസ്റ്ററിനെ പോലെയുള്ള അമ്മമാരുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിൻ്റെയും അതുപോലെ തന്നെ ക്രിസ്തീയ സമുദായത്തിൻ്റെ ഒരു വലിയൊരു ബലം. കാരണം ഞങ്ങളിത് പഠിപ്പിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ അമ്മമാർ ഇങ്ങനെയുള്ള അമ്മമാർ മുന്നിലോട്ട് വന്ന് ഈ കാര്യം പറഞ്ഞു കൊടുക്കുവാൻ ആ ഒരു ആഗ്രഹം കാണിക്കുന്നതാണ് ഏറ്റവും വലിയൊരു ശക്തി. കാരണം ഞങ്ങളിവിടെ പറയുന്നത് അത് ആൾക്കാരുടെ ചെവിയിലേക്ക് എത്തുന്നുണ്ടല്ലോ. ഒരിക്കലും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും അള്ളാഹു സ്വന്തം റൂഹിനെ അയച്ച് ഒരു സ്ത്രീയുടെ മിറിയം ബീവിയുടെ ഫർജഹിലോട്ട് ഊതി ഉണ്ടാക്കിയ ഈസ എന്ന ഈ കൊച്ചനെയും കൊച്ചും രണ്ടും രണ്ടാണ്. ഞങ്ങളുടെ കർത്താവുമായിട്ട് നിങ്ങൾക്ക് ഒരു കണക്ഷനും ഇല്ല. അതുപോലെ തന്നെ അതിൻ്റെ ആധികാരിക രീതിയിൽ തന്നെ കർത്താവിൻ്റെ ലീനേജ് പോകുന്ന യഹൂദ ഗോത്രത്തിൽ നിന്നാണ്. ഇവരുടെ മിറിയം ബീവിയുടേതും അതുപോലെയുള്ള പുറകിലോട്ട് ഇമ്രാൻ്റെ കൂട്ടത്തിൽ പോകുന്നതൊക്കെ വേറെ രീതിയിലാണ് എന്ന് കറക്റ്റായിട്ട് സിസ്റ്റർ പറഞ്ഞു കൊടുത്തത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. ഇത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ സന്തോഷമാണ്. താഴെ ഇരിക്കുന്ന പല സഹോദരന്മാർക്കും അത് തീർച്ചയായിട്ടും സന്തോഷമാണ്. യാ അജീഷ് ബ്രദറെ, അത് രോസു സിസ്റ്ററിന്റെ വീട്ടില് ആ ഒരു കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു കൊടുക്കുകയും അത് കേട്ടിട്ട് മറ്റു ആ പറയാൻ വന്ന മുസ്ലിങ്ങളോട് മറുപടി പറയാനും കാണിച്ച ആ പെൺകുട്ടി തീർച്ചയായിട്ടും അതെ അതെ. സാധാരണ വീടുകളിൽ നമ്മൾ ഇത് ചെന്ന് ക്ലാസ് കൊടുത്തു കഴിയുമ്പോഴത്തേനും പറയും എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ ഇത് ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ കണ്ണടച്ചിരിക്കുന്നു. പക്ഷെ ആ പറഞ്ഞ പെൺകുട്ടിക്ക് ആ പെൺകുട്ടി അജീഷ് ബ്രദറിന്റെ സൗണ്ട് കട്ട് ആവുന്നുണ്ട്. സ്ഥലത്ത് തന്നെ തക്ക സമയത്ത് പറയാൻ ദൈവം സഹായിച്ചു. അതിന് ദൈവത്തിന് മഹത്വം പറയാം. ഞാൻ പട്ടപ്പാടി. അതെ അതെ അതെ. റൂത്ത് സിസ്റ്ററെ അത് വലിയൊരു അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും സിസ്റ്ററിന്റെ ചർച്ചിലും കുഞ്ഞുങ്ങളെ ഈ കാര്യം പഠിപ്പിക്കണം. മോളോട് പറയണം ഈ കാര്യങ്ങൾ. വേറെ ക്രിസ്തീയ കുഞ്ഞുങ്ങളെയും ഇത് പഠിപ്പിക്കണം. നമ്മുടെ ചോദ്യങ്ങൾ ഇവർ പറയുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ കറക്റ്റായിട്ടുള്ള ക്ലിയർ മറുപടി അത് നമുക്ക് കൊടുക്കാൻ അറിഞ്ഞിരിക്കണം. സ്പെഷ്യലി അവരോട് തിരിച്ചു പറയണം നിങ്ങളുടെ പുസ്തകത്തിൽ. ഇപ്പൊ കേക്കാം അജീഷ് ബ്രദറെ, കേക്കാം കേക്കാം കേക്കാം. ഞാൻ അട്ടപ്പാടിയിൽ അട്ടപ്പാടി തിരിച്ച് ഇപ്പൊ കോയമ്പത്തൂരിന് കേറുന്നു. ഇനി ഞാൻ വീട്ടിലേക്ക് വിടാൻ പോകുന്നേ ഉള്ളൂ.
അനുഭവം ഞാൻ പറഞ്ഞു വന്നത് ആ മകൾ അത് പറഞ്ഞല്ലോ, അതാണ് ദൈവത്തിന് മഹത്വം. കാരണം ചില ആൾക്കാര് വിശ്വാസം അവിടെ നിൽക്കട്ടെ, അവിശ്വാസത്തിന്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ കൂടിക്കോളാൻ പറഞ്ഞു, അത് ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തിയാണ്. ആ മകൾക്ക് ഇനിയാണേലും കൂടുതൽ കാര്യങ്ങള് വീട്ടിൽ പറഞ്ഞു കൊടുക്കാനും, നമ്മുടെ ഈ കുട്ടിയിലൂടെ ആയിരിക്കും ചിലപ്പോ ഒന്നോ രണ്ടോ പേര് ഈ സാത്താനികത്വത്തിലേക്ക് പോകാൻ നിൽക്കുന്നവര് തിരിച്ചു വരുന്നത്. ആ ഒരു ലീഡർഷിപ്പ് പോലെ വരും അതൊക്കെ. ദൈവത്തിന് മഹത്വം എന്തൊക്കെയാണ് ഇങ്ങനെ പറയാൻ കൃഷ്ണ ഇവിടെ കേറി വന്നല്ലോ. എന്തൊക്കെയാണ് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി തീർന്നത്. അതെ അതെ അതെ, റൂത്ത് സിസ്റ്ററിനെയും അതുപോലെ തന്നെ മകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കൂടുതലായിട്ടും ഇതിനെപ്പറ്റി പഠിക്കുക. ഇത് പൈശാചിക മതമാണ്. ഇസ്ലാം എന്നത് പ്യുവർ ഈവിൾ സ്പിരിറ്റാണ്. ബൈബിളിൽ പറയുന്ന ആ പിശാചിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇസ്ലാമിനകത്തുണ്ട്. സ്ത്രീകളെ സ്ത്രീകളായി കാണാതെ കഴുതയും പട്ടിയെയുമായിട്ടാണ് ഉപമിക്കുന്നത് സ്ത്രീകളെ. ഇവരുടെ ഹദീസിൽ ആയിഷ തന്നെ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പം കൂടുതലായിട്ടും ഈ സിസ്റ്റർ ഈ കാര്യങ്ങളൊക്കെ പഠിക്കുക. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. തീർച്ചയായും. പിന്നെ ഞാൻ വാടകയ്ക്ക് ഒരു വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നെ, ജോലി സംബന്ധമൊക്കെ ആയിട്ട്. അപ്പം എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അതിൽ ഒരു ഉമ്മയുടെ മോൻ ദൂരെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരെയും കൊണ്ട് ഞാൻ എപ്പോഴും അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഡോക്ടർ അടുത്ത് പോവാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് പോവാനോ ഒക്കെ എൻ്റെ കൂടെ ഞാൻ എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഇതേമാതിരി ഞങ്ങൾ പുറത്തൊക്കെ പോയി, ഞാൻ മക്കളെ സ്കൂളിലൊക്കെ കൂട്ടി വന്ന് അങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം പെട്ടെന്ന് ഒരു ദിവസം ഇവർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞ്, നിന്റെ കൂടെ ഞാൻ വന്നതല്ലേ, എനിക്ക് കുളിക്കണം, കുളിക്കുക. പക്ഷെ എനിക്ക് അതൊന്നും അപ്പം മനസ്സിലായിട്ടായിരുന്നില്ലേ. ഇപ്പോഴാണ് അത് അതിനെ പറ്റിയിട്ട് ശരിക്കും മനസ്സിലാവാൻ തുടങ്ങിയത്. നിങ്ങളുടെ തൊട്ട് എങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുളിക്കണം എന്ന്. എൻ്റെ കൂടെ ബൈക്കിൽ എൻ്റെ പുറകിൽ ഇരുന്നിട്ട് യാത്ര ചെയ്യുന്ന ചേച്ചിയാണിത്. അപ്പോൾ അന്നൊന്നും എനിക്കത് മനസ്സിലായില്ല. അപ്പം ഞാൻ അന്ന് അവർ പർദ്ധ ഇടുന്നതിനെ കൊണ്ട് ഞാൻ അവരോട് ഞാൻ പറഞ്ഞു, എന്നെ തൊട്ടാലെങ്കിലും ഇങ്ങോട്ട് കുളിക്കല്ലോ എന്നുള്ളത് പറയായിരുന്നു. ഇപ്പാണ് എനിക്ക് അതിൻ്റെ കാര്യം മനസ്സിലായി വന്നത്. അതിന്റെ റൂത്ത് സിസ്റ്ററെ, അതിന്റെ റീസൺ പുള്ളിക്കാർത്തി അങ്ങനെ പറയാനുള്ള റീസൺ 9:29 ആണ്, സൂറ 9:28. അവിടെ പറയുന്നത് അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ബാക്കി എല്ലാവരും നജിസുകളാണ്. നജിസാണ്, നജിസ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛത, വൃത്തികേടാണ് എന്നാണ് ഇവരെ പഠിപ്പിക്കുന്നത്. സൂറ 9:28 ഞാൻ വായിക്കാം ആ ഭാഗം. അതുകൊണ്ടാണ് ഇവരുടെ മനസ്സിൽ ആ കൊച്ചിലെ തൊട്ടേ അത് മനസ്സിൽ കയറ്റി വെച്ചിരിക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സഹായം കിട്ടിയാൽ പോലും നമ്മളെ കാണുന്നത് ആ രീതിയിലാണ്. ദേ സത്യവിശ്വാസികളെ, ബഹുദൈവ വിശ്വാസികൾ അശുദ്ധർ തന്നെയാണ്. അതിനാൽ അവർ ഈ കൊല്ലത്തിന് ശേഷം മസ്ജിദുൽ ഹറമിനെ സമീപിക്കരുത്. ദാരിദ്ര്യം നേരിടുമെന്ന് നിങ്ങൾക്ക് ഭയമാണെങ്കിൽ അള്ളാഹു അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്ന പക്ഷം നിങ്ങൾക്ക് ഐശ്വര്യം വരുത്തുന്നതാണ്. ഇതെല്ലാം വെറും അള്ളാഹിന്റെ തള്ളാണ്. ശരിക്കും അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് പോയി കൊള്ളയിടാം, കൊള്ളയിട്ട് കഴിഞ്ഞിട്ട് അതിനകത്തുനിന്ന് കിട്ടുന്ന ലാഭം നിങ്ങൾക്ക് എടുക്കാമെന്നാണ് ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ദാരിദ്ര്യമായി കഴിഞ്ഞാൽ നിങ്ങൾ പോയി കൊള്ളയിട്, എന്നിട്ട് മറ്റുള്ളവരുടെ സ്ത്രീകളെ പിടിക്കുക, മറ്റുള്ളവരുടെ എന്തോ സമ്പത്തിനെ പിടിക്കുക. അതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ കിടക്കുന്നത്. അപ്പം സിസ്റ്ററിനോട് അത് പറഞ്ഞതിൽ നമുക്ക് ആശ്ചര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു അനുഗ്രഹം കിട്ടിയിട്ട് പോലും നമ്മളെ ആ രീതിയിലാണ് ഇവർ കാണുന്നത്. കാരണം പുസ്തകത്തിനകത്ത് അതുണ്ട്. പക്ഷെ നമ്മുടെ കർത്താവ് അങ്ങനെയല്ല പഠിപ്പിച്ചത്. നമ്മുടെ കർത്താവ് എന്തോ പഠിപ്പിച്ചേ, നിങ്ങളുടെ അയൽവക്കക്കാരെ നിങ്ങളെ പോലെ സ്നേഹിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിക്കുക എന്ന് പഠിപ്പിച്ച നമ്മുടെ കർത്താവും ഈ മഹാമ്ലേച്ഛനായ മുഹമ്മദിന്റെ അനുയായികൾ പറയുന്ന വാക്കുകളും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? അപ്പം നമ്മൾ ഈ കാര്യങ്ങൾ കൂടുതലായിട്ടും പഠിക്കണം, മനസ്സിലാക്കണം. പിന്നെ നമ്മൾ ഒരു മുസ്ലിമിനെയും വെറുക്കാൻ പാടില്ല, വെറുക്കാനുള്ള കൽപ്പന നമുക്കില്ല. പക്ഷേ അവർ പറയുന്ന ഓരോ വാക്കിനും അവർക്ക് അതിൻ്റെ റീസൺസ് ഉണ്ട്. ആ റീസൺസ് പിശാചിൽ നിന്നാണ്, പൈശാചികമാണ് എന്നുള്ളത് നമുക്ക് ഇവരുടെ പുസ്തകത്തിൽ നിന്ന് തന്നെ തെളിയിക്കാൻ പറ്റും. മിഷണറിമാരാണെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യയിലും വിവിധ ഭാഗങ്ങളിലും പോയി കർത്താവിൻ്റെ സുവിശേഷം പറയുകയും അതുപോലെ തന്നെ ആൾക്കാരെ പഠിപ്പിക്കുകയും ചെയ്തു.
തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ ഒക്കെ ഉണ്ടായിരുന്ന നമ്മുടെ നാട്ടിൽ വന്നിട്ട് എല്ലാ താഴ്ന്ന വർഗക്കാരുടെയും മേൽവർഗക്കാരുടെയും എല്ലാവരുടെയും ഇടയിൽ ചെന്ന് അവരെ ആഹാരം കഴിക്കുകയും അവരെ തൊടുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള പരിചരണങ്ങൾ എല്ലാം ചെയ്ത് എന്തുകൊണ്ട്? കാരണം നമ്മുടെ കർത്താവ് പഠിപ്പിച്ച വാക്കുകൾ വെച്ചിട്ട്. ഇവന്മാരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു സ്കൂള്, ഒരു നല്ല ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, ഒരു നല്ല ഒരു ഹോസ്പിറ്റൽ പോലും ലോകത്തിന് വേണ്ടിയിട്ട് ഇവർ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? കാരണം ഈ ഒരു മ്ലേച്ഛത അകത്തിരിക്കുന്നതുകൊണ്ടാണ്. ഇസ്ലാം എന്ന, ഖുറാൻ എന്ന ഈ വൃത്തികേട് മനസ്സിലിരിക്കുന്നത് കൊണ്ട് ഇവർക്ക് അന്യ മതവിശ്വാസികളെ സ്നേഹിക്കുവാനോ അവരെ പരിചരിക്കുവാനോ കഴിയത്തില്ല. പറഞ്ഞോ, പറഞ്ഞോ അജീഷ്. ലോകത്ത് ക്രിസ്ത്യൻ മിഷണറിമാരെല്ലാവരും സഞ്ചരിച്ച് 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 മിഷണറി പ്രവർത്തനം നടത്തിയപ്പോഴത്തേനും മുസ്ലിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിച്ച് സഞ്ചരിച്ച് പീഡന പ്രവർത്തനം നടത്തി. ഇതിൽ കൂടുതൽ എന്തിനേം പറയാന്? ഇവന്മാർ ചെന്ന സ്ഥലങ്ങളിൽ മുഴുവനും പീഡനത്തിന് ആക്കം കൂട്ടിയതല്ലാതെ വേറെ എന്തെങ്കിലും സംഭവിച്ചു? അതെ അതെ, അതാണ് ഈവൻ റൂത്ത് സിസ്റ്റർ ഈ അയൽവക്കക്കാരോടുള്ള സമീപനത്തെ പറ്റി ഖുറാനി പറയുന്നുണ്ട്. സൂറ 9-ന്റെ ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടിയ ആയത്തുകളാണ്. നമ്മുടെ കർത്താവ് പഠിപ്പിച്ചതും ഈ ഭാഗവും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം. സൂറ 9:123 അവിടെ പറയുന്നത്, സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ, അവരാണല്ലോ ഈ അസത്യത്തിൽ വിശ്വസിക്കുന്നത്, അസത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവരിങ്ങോട്ട് യുദ്ധത്തിന് വന്നു? ഇല്ല. ഇവര് അവിടെ ഉണ്ടായിരുന്നവരാരും മുഹമ്മദിനെതിരെ യുദ്ധത്തിനൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. ഈജിപ്തിലൊക്കെ ഇന്നും ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന ഈ ഒരായത്ത് വെച്ചിട്ടൊക്കെയാ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. വിശ്വാസത്തിന്റെ പേരിൽ അന്യമതസ്ഥരോട് യുദ്ധം ചെയ്യാൻ പഠിപ്പിക്കുന്ന ഏക പൈശാചിക മതമെന്ന് പറയുന്ന ഇസ്ലാമാണ്. നമ്മുടെ കർത്താവ് ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ ജീവിക്കുവാനും നമ്മുടെ കർത്താവ് പഠിപ്പിച്ചിട്ടില്ല. ഇതാണ് വ്യത്യാസം. നസറീൻ ബ്രദറേ, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഈ പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഇവർ പൊട്ടിത്തെറിക്കുന്നതും ഈ അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് അലറിക്കൊണ്ട് നടക്കുമ്പോൾ നമുക്കിതിൻ്റെ വസ്തുത എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ഇവർക്ക് മാത്രം എന്താണ് പ്രത്യേകതര ഒരു വർഗീയത? മറ്റ് ഹിന്ദു മതത്തിനോ ബുദ്ധമതത്തിനോ മറ്റുള്ള അതെല്ലാം ഒരു മതത്തിന് ഇത്രയത്തോളം ഇല്ല. ഈ ഇന്നലെ എങ്ങാണ്ട് ഏത് ചർച്ച നടത്തിയപ്പോൾ ആരോ പറഞ്ഞു, ഒരു മുസ്ലിം ഏതോ ഒരുത്തം വന്ന് സംസാരിച്ച് പറഞ്ഞു അള്ളാഹു ഏകനാണ്. അപ്പം ഇവിടെ നിന്നൊരു ക്ലബ് ഹൗസിലൊരു ബ്രദർ അള്ളാഹു ഏകനാണെങ്കിൽ അത് അള്ളാഹുവിന് നോക്കിക്കോളൂ, അതായത് ദൈവൻ ഏകനോ രണ്ടോ മൂന്നോ എത്ര പേരെങ്കിലും ആയിക്കോട്ടെ, ഈ ദൈവം ഏകനാണെന്ന് പേര് പറഞ്ഞ് എത്ര പേരെ നിങ്ങൾ കൊന്നിട്ടുണ്ടെന്നൊരു ബ്രദർ ചോദിച്ചു. ഏത് ബ്രദറാണെന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇവർ ഈ വർഗീയത പ്രകടിപ്പിക്കുക, മനുഷ്യനോട് ക്രൂരത കാണിക്കുക എന്ന് പറഞ്ഞൊരു സിസ്റ്റം മാത്രമേ ഉള്ളൂ. ഇവർ ലോകത്തിന് വേണ്ടി ഇന്ന് വരെ പുസ്തകത്തിനകത്തുള്ളത് കൊണ്ടല്ലേ, ക്ലിന്റൺ ബദരെ അത് പുസ്തകത്തിനകത്തുള്ളത് കൊണ്ടാണ്. അവരുടെ തെറ്റല്ലെന്നേ മനസ്സിലാക്കൂ. അത് അവരെ കൊച്ചിലെ തൊട്ട് അവരെ അങ്ങനെ ലോപിച്ചൻ ബ്രദർ എന്തെങ്കിലും പറയാൻ വന്നാന്നോ? അല്ല, അനാവശ്യ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ തുടങ്ങിയത്. അനാവശ്യം ഏതാ ബ്രദറെ അനാവശ്യമായ ചോദ്യം? ഇപ്പം മുമ്പ് ചോദിച്ച ആളുടെ അത് എന്താ അനാവശ്യമായ ബ്രദറെ അതിനകത്ത് ചോദിച്ചേ? അതിപ്പം പുസ്തകത്തിൽ അങ്ങനെ ഉള്ളതുകൊണ്ടാണല്ലോ പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതെ അതെ, ഐ മീൻ ഈ പുസ്തകത്തിനകത്ത് ഈ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് അവരെ അങ്ങനെ ട്രെയിൻ ചെയ്ത്. ഒരു മിനിറ്റ് ലോപിച്ചൻ ബ്രദറെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ബ്രദറിന് അവസരം തരാം. യാ, ഇവിടെ പുസ്തകത്തിനകത്ത് ഈ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് അവര് അങ്ങനെ കൊച്ചിലെ തൊട്ടേ ആ പ്രവർത്തന രീതിയാണ്. മറ്റ് മതസ്ഥരോട് മറ്റ് വിശ്വാസികളോട് എങ്ങനെ സമീപിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതെല്ലാം ഇവരുടെ പുസ്തകത്തിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ചിലപ്പം ഓപ്പണായിട്ട് അവർ ചെയ്യത്തില്ല, ചിലപ്പം അതിൻ്റെ രീതികൾ വേറെ ആയിരിക്കും. പതുക്കെ പതുക്കെ ആയിരിക്കും ആ രീതികൾ മുന്നിലോട്ട് വരുന്നത്. ചിലപ്പം അത് ഒരു ആഹാരത്തിൽ നിന്നായിരിക്കും, ചിലപ്പം അത് നമ്മളോട് വളരെ സ്നേഹമായി സംസാരിച്ചിട്ട് അത് വേറെ രീതിയിലായിരിക്കും അതിനെ പ്രവർത്തിക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ സൂക്ഷിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ലോപിച്ചൻ ബ്രദർ എന്തെങ്കിലും പറയാമെന്നാണോ ഈ വിഷയത്തെ പറ്റി?
ഓക്കെ, റൂത്ത് സിസ്റ്റർ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? ഇല്ല ബ്രദറെ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ആദരത്തോടു കൂടെ കർത്താവ് അതിൻ്റെ ആദരം കൂടി ഇരുന്നിട്ട് പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. താങ്ക് യു ബ്രദറെ. റോസ് സിസ്റ്ററെ, ഈ ഹിജാബിന്റെ വിഷയം അറിയാമല്ലോ, എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നെന്നുള്ള കാര്യം അറിയാമല്ലോ അല്ലേ? കേട്ടിട്ടുണ്ട്. ആ, അപ്പം ഹിജാബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ത്രീകൾക്ക് ഭയങ്കര എന്താ റെസ്പെക്റ്റ് ആണ്, അല്ലെങ്കിൽ സ്ത്രീകളെ ഭയങ്കരമായിട്ടും സൂക്ഷ്മതയോടെ പരിപാലിക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെ ഇവർ തള്ളാറുണ്ട്. പക്ഷേ ഹിജാബ് എന്ന് പറയുന്നത് ഒരു ടോയ്ലറ്റ് ക്ലോത്ത് ആണ്, അപ്പിക്കുപ്പായം മാത്രമേ ഉള്ളൂ. ഇത് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് യൂസ് പണ്ട് മുസ്ലിം സ്ത്രീകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്ലോത്തിനെയാണ് ഇവര് ഇന്നും ഇത് എടുത്തുകൊണ്ട് നടന്നിട്ട് അതിനെ ഒരു വലിയൊരു എന്താ പറയുക റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള കാര്യമാണെന്നുള്ള രീതി കാണുന്നു. പക്ഷേ ഇസ്ലാമിനകത്ത് ഒരു അടിമ സ്ത്രീക്ക് അല്ലെങ്കിൽ അടിമ സ്ത്രീകൾക്ക് ഇതിടാനുള്ള അനുവാദമില്ല. സ്ത്രീകളാണെങ്കിൽ പിന്നെ എല്ലാവർക്കും റെസ്പെക്ട് വേണമല്ലോ. പക്ഷേ ഒരു അടിമ സ്ത്രീക്ക് ഇസ്ലാമിനകത്ത് ഈ ടോയ്ലറ്റ് ക്ലോത്ത് ഇടാനുള്ള അനുവാദമില്ല. ഉമർ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നതാണ്, അടിമ സ്ത്രീകൾ ഫ്രീ വുമൺസിനെ പോലെ അല്ലെങ്കിൽ എന്തുവാ മുസ്ലിം സ്ത്രീകളെ പോലെ തുണിയിടാൻ പാടില്ല എന്ന് ഉമർ പറയുന്നുണ്ട്. കാരണം ഉമറാണ് ഈ അള്ളാഹുവിൻ്റെ കൈ തിരിച്ചിട്ട് ഈ ആയത്തിറക്കി കൊടുക്കുവാൻ അള്ളാഹിനെ സഹായിച്ചത്. ഉമർ കുറെ നാളുകളായി മുഹമ്മദിന്റെ പുറകെ നടക്കുന്നിട്ട് മുഹമ്മദിനോട് പറഞ്ഞു, നിന്റെ ഭാര്യമാരോട് ഈ മൂടുപടം ഇടാൻ വേണ്ടിയിട്ട് പറയുക. പക്ഷെ മുഹമ്മദ് അത് അനുവദിച്ചില്ല, മുഹമ്മദ് അത് ആഗ്രഹിച്ചില്ല. പിന്നെ ഉമറിന് മനസ്സിലായി ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല. പുള്ളി മുഹമ്മദിന്റെ ഭാര്യമാർ രാത്രിയിൽ ടോയ്ലറ്റിൽ പോകാനിരിക്കുമ്പോൾ അൽ മനാസി എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ ടോയ്ലറ്റ് വെളിമ്പ്രദേശത്ത് ടോയ്ലറ്റിൽ പോകാനിരിക്കുന്ന സമയത്ത് ഉമർ പുറകെ പുറകെ പോകും. എന്നിട്ട് ഉമറിന്റെ മുഹമ്മദിന്റെ നീളമുള്ള ഒരു ഭാര്യ സൗദ എന്ന് പറയുന്ന നീളമുള്ള ഭാര്യയെ ദൂരേന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരത്തിയെ ഇങ്ങനെ ദൂരേന്ന് വിളിച്ച് ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞു എന്ന് വിളിച്ച് ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് ഈ പുള്ളിക്കാരത്തി വീട്ടിൽ ചെന്ന് ഈ കാര്യം അറിയിക്കുകയും പിന്നത്തേതിൽ അള്ളാഹുവിനപ്പം ബോധം വീണിട്ട് ഖുർആൻ 33:59 അതാണ് ഈ അപ്പിക്കുപ്പായത്തിന്റെ ആയത്തായിട്ട് വരുന്നത്. 33:59 ആ ആയത്ത് നിങ്ങളുടെ സ്ത്രീകൾ പീഡിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ തിരിച്ചറിയാൻ അവർ വിശ്വാസിനികളായിട്ടുള്ള സ്ത്രീകളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരോട് ഈ കാര്യം പറഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള ആയത്തുകൾ വരുന്നത്. ഇതിനെയാണ് ഈ പാവപ്പെട്ട മുസ്ലിം പെൺകുട്ടികൾ എന്തോ പവിത്രമാണ് എന്തോ ഞങ്ങള് എന്തോ വലിയ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള രീതിയിൽ ഇന്നും ധരിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കണം, അവർ മനസ്സിലാക്കിയിരിക്കണം. അവരിതിനെപ്പറ്റി റെഫറൻസുകൾ വേണ്ടി അവർ റെഫറൻസ് തരാം. ഞാനതിൻ്റെ റെഫറൻസ് ഞാൻ ബാക്ക് ചാൻ ഇതിനകത്ത് ചാറ്റിനകത്തും ഇടാം. ഈ അപ്പിക്കുപ്പായത്തിൻ്റെ റെഫറൻസാണ് ഞാൻ ചാറ്റിനകത്ത് ഇടാം. എൻ്റെ ഇസ്മായിലെ വെറുതെ കിടന്ന് കരയാതെ, ഇസ്മായിലിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മോനെ മേളിലോട്ട് കയറിയുക. ഞാൻ അപ്പിക്കുപ്പായത്തിൻ്റെ റെഫറൻസ് ഞാൻ ചാറ്റിനകത്ത് ഇടാം. രണ്ട് റെഫറൻസുകളാണ് മെയിനായിട്ടും ഇതിൻ്റെ റെഫറൻസ് ആയിട്ടിരിക്കുന്നത്. ഒന്ന് സഹീഹുൽ ബുഖാരി 402-നകത്താണ് പറയുന്നത്, മൈ ലോർഡ് എഗ്രീഡ് വിത്ത് മീ ഇൻ 3 things. ഒന്ന്, കാബ ക്ഷേത്രം എടുക്കുക ആരാധനയ്ക്ക്. രണ്ടാമത്തേത്, സ്ത്രീകളോട് വെയിലിംഗ് ഓഫ് ദ വുമൺ. ഐ സെഡ് അല്ലാസ് മെസ്സഞ്ചർ, ഐ വിഷ് ദാറ്റ് your wives to cover themselves from the men because good and bad ones talk to them. ഉമർ സ്വന്തം കാര്യം പറയുക, ഇത് പുള്ളിയാണ് ഈ ഗുഡ് ആൻഡ് ബാഡ് വൺസ് ടോക്ക് ചെയ്യുന്നെന്ന് പറയുന്നത്. അപ്പം അത് സഹീഹുൽ ബുഖാരി 402-നകത്ത് ഇതുണ്ട്. സഹീഹുൽ ബുഖാരി 6240-നകത്താണ് ഉമർ സൗദയുടെ പുറകെ പുറകെ പോയിട്ട് പുള്ളിക്കാരത്തിയെ ടോയ്ലറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ടും പഠിക്കണം, മനസ്സിലാക്കണം.
നാളെ ഒരു കുഞ്ഞിന് പോലും ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചതിയിൽ പോയി ചാടാൻ പാടില്ല, ആരും ചാടാൻ പാടില്ല. നിങ്ങളുടെ യേശുവും ഞങ്ങളുടെ ഈസയും സെയിമാണ് കേട്ടോ, നിങ്ങളുടെ മോശയും ഞങ്ങളുടെ മൂസ നബിയും സെയിമാണ് കേട്ടോ, ഒരിക്കലും അല്ല. ഇവർ രണ്ടുപേരും ആനയാടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഈ കഥാപാത്രങ്ങൾക്കുണ്ട്. ഇസ്ലാമിൽ മൂസ എന്ന് പറയുന്ന കഥാപാത്രത്തെ അള്ളാഹു നഗ്നനായിട്ട് ഓടിച്ചതാ, നേക്കഡായി പുള്ളിയെ ഓടിച്ച ഒരു ഒരു നബിയാണ് ഇവരുടേത്. ബൈബിളിൽ അങ്ങനത്തെ വിവരക്കേടൊന്നും പറയുന്നില്ല. എങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് നോക്കിയാലും ഓരോന്നോരോന്നിനെയും വേറെ വേറെ കഥകൾ നമുക്ക് കാണാം.